ലഹരിയും പാട്ടും രക്തവും യുദ്ധവും എല്ലാം അത് മറക്കാനാ, അവളെ മറക്കാനാ, എന്നെ തന്നെ മറക്കാനാ, എല്ലാം അത് മറക്കാനുള്ള ഒരു പരിശ്രമം. ഇത് തടുക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അരുൺമഴയും കരികാലനും ഒത്തുചേരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. എന്റെ അച്ഛൻ എന്നോട് ചോളനാടിനു വേണ്ടി വാളെടുക്കാനാണ് കൽപ്പിച്ചത്. ഞാൻ ചോളനാടിന്റെ യോദ്ധാവ്, ചോളമക്കളുടെ കാവൽക്കാരൻ. അതെ അർച്ചേ, രാഷ്ട്രകൂട പോരിൽ ഇളവരസനോടൊപ്പം തോളോട് തോൾ ചേർന്ന് പോരാടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നിങ്ങൾ ഇലങ്കയിലേക്ക് പോകണം. അവിടെ എന്റെ അനുജൻ അരുൺമൊഴിയെ കണ്ട് അവനെ എന്റെ അടുത്തെത്തിക്കണം. പൊന്നിയിൻ സെൽവന് നാളെ ഞാനും ഒരു ഓല തന്നെ വിടട്ടെ. അതിനാൽ അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ സുന്ദരചോളൻ അരശനായി. താനേ ആയതല്ല, നാം എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ അരശനാക്കി. പുതിയ വാർത്ത ഒന്നുമില്ല, ഇത് ഞാൻ തന്നെ ചക്രവർത്തിക്ക് കൊടുത്തുവിട്ടവ. തഞ്ചയിൽ വലിയ പദവിയിലുള്ള എല്ലാവരും ചതിയന്മാരായി കഴിഞ്ഞിരിക്കുന്നു. കരികാലനെതിരായി ഉപജാപം നടത്തിക്കൊണ്ടിരിക്കുന്നു. പാണ്ഡ്യരാജൻ ഇരിക്കുന്ന ഇടമാണ് പാണ്ഡ്യനാട്. ഇപ്പോൾ ഈ കാട് തന്നെയാണ് മധുര. ഇതാ ധീരപാണ്ഡ്യൻ മകൻ അമരഭുജംഗ പാണ്ഡ്യൻ നമ്മുടെ സിംഹാസനമേറിയിരിക്കുന്നു. ഞാൻ അവന് കൊടുത്തത് നിന്നെ അടയാളം കാണിക്കാൻ നിന്റെ കൈവശം കൊടുത്തയച്ചിരിക്കുന്നു. ഇന്ന് കാലത്ത് ഒരു തോണിക്കാരി പെണ്ണ് ഒരു സന്ദേശം കൊണ്ടുവന്നു. അങ്ങയെ തടവിലാക്കാൻ ചോളനാട്ടിൽ നിന്നൊരു കപ്പൽ തൊണ്ടയുമാൻ അഴിമുഖത്ത് എത്തിച്ചേർന്നിട്ടുണ്ടെന്ന്. നീയൊന്നും മനസ്സിലാക്ക്, നിനക്ക് ഭരിക്കാൻ അറിയില്ല. കരികാലനും അരുൺമൊഴിയും മാവീരന്മാർ.